Hello everyone, welcome back to my channel Parvathy Tharun's Fusion Cuisine. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ചിക്കൻ സൂപ്പാണ്. അപ്പം നമ്മുടെ ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ സൂപ്പ്. അപ്പം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു. നമുക്ക് ചിക്കൻ ആവശ്യമുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 8 മുതൽ 12 പീസ് വരെയുള്ള ചിക്കനാണ്. പിന്നെ നമുക്ക് ആവശ്യം ഗാർലിക്, പച്ചമുളക്, പിന്നെ 2 പൊട്ടാറ്റോ, പിന്നെ ഗ്രീൻ പീസ് വേണം. ഇത് ഞാൻ തലേദിവസം സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. എഗ്ഗ് ഒരെണ്ണം, ഇതിൻ്റെ വൈറ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പെപ്പർ പൗഡർ 6 to 7 ടീസ്പൂൺ. പിന്നെ നമുക്ക് ആവശ്യം സെലറിയാണ്. അപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഫസ്റ്റ് കട്ട് ചെയ്യാം. അപ്പോൾ എന്താ കണ്ടില്ലേ, ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ മതി. അത് പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ എളുപ്പമായിരിക്കും. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം എല്ലാം ആ ക്യാരറ്റിൻ്റെ അതേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതായത് ഒരു ക്യൂബ് ഷേപ്പ് എന്നൊക്കെ പറയാം, കുഞ്ഞതായിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അതും കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പച്ചമുളകാണ്. എൻ്റെ കയ്യിൽ ഇച്ചിരി വലിയ പച്ചമുളകായിരിക്കും കേട്ടോ, ഇച്ചിരി എരിവ് കുറഞ്ഞ ടൈപ്പാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, അത് 4 മുതൽ 5 വരെയാണ്. ഇത് പൊട്ടാറ്റോ 2 പീൽ ചെയ്തത്. അതിനുശേഷം നമുക്ക് ഗാർലിക് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഗാർലിക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 to 8 നമ്പേഴ്സാണ്. ഓക്കെ, അപ്പോൾ അതും ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു മീഡിയം സൈസ് ഓണിയൻ, മീഡിയം സൈസും വേണ്ട, ഒരു സ്മോൾ സൈസ് ആണെങ്കിലും ഓക്കെയാണ്. അതും ഒന്ന് ചോപ്പ് ചെയ്ത് മാറ്റാം. അതും നമ്മൾ ചോപ്പ് ചെയ്ത് മാറ്റി. അതിനുശേഷം നമുക്ക് സെലറി പതുക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. സെലറിയുടെ ലീവ്സ് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, സെലറി നമ്മൾ ചോപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്കതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് ചിക്കൻ ഇട്ടു, 2 പൊട്ടാറ്റോ, അത് അരിഞ്ഞില്ല, ഞാനത് അങ്ങനെ തന്നെ ഇടുകയാണ് കുക്കറിലേക്ക്. അതിനുശേഷം ഗ്രീൻ ചില്ലി ഇടാം, കൂട്ടത്തിൽ സെലറി, പിന്നെ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സെലറി ബോയിൽ ചെയ്യാനിടുമ്പോൾ സ്റ്റെമ്മ് മാത്രമല്ല കേട്ടോ, നമുക്ക് ആ ലീവ്സും ഇടാം. കാര്യം അത്ര നല്ല അടിപൊളി ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. സോ നമുക്ക് ലീവ്സും ആ കൂട്ടത്തിൽ തന്നെ ബോയിൽ ചെയ്യാൻ ഇടാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം തലേദിവസം കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ പീസ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരൊറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, അതിനുശേഷം കണ്ടില്ലേ, നമ്മുടെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പെർഫെക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ചിക്കൻ്റെ കൂടെ തന്നെ ഇടുന്നത് നമുക്ക് പിന്നീട് ഗ്രീൻ പീസൊക്കെ വേവിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇത് ചിക്കൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കുന്നത്. ഓക്കെ, എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതായത് ചിക്കൻ, പൊട്ടാറ്റോ, സെലറി, ഗ്രീൻ പീസ് ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. സെപ്പറേറ്റ് ചെയ്തെടുക്കണം ഞാൻ ഉദ്ദേശിച്ചത് ചിക്കൻ ഞാൻ ബോണിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബോൺലെസ് ചിക്കൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ടേസ്റ്റ് എല്ലുള്ള ചിക്കൻ തന്നെയാണ്. ഓക്കെ, ഞാനിവിടെ പൊട്ടാറ്റോ മാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോയും സെലറിയും കൂടെ മാഷ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. മിക്സിയിൽ വേണമെങ്കിൽ നമുക്ക് ഇത് അടിച്ചെടുക്കാവുന്നതാണ്. അതിന് ശേഷം ഞാൻ ഗ്രീൻ പീസ് സെപ്പറേറ്റ് ചെയ്തതിൽ നിന്നും അതും നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഈ ഒരു സൈസ്, അതായത് 1 സ്റ്റിക്ക് ബട്ടറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ബട്ടർ ഒരു ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ടും ടേസ്റ്റി ആയതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ട് കൊടുക്കാം, നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഗ്യാസ്, അതായത് ഫയർ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. ചോപ്പ് ചെയ്ത ഓണിയൻ ഇട്ട് കൊടുക്കാം, നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കം, ക്യാരറ്റും ആണ്. അതിട്ട് കൊടുത്തു. അതിനുശേഷം ഒന്നുകൂടെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. അതിനകത്തേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന, ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു 1 കപ്പ് ഗ്രീൻ പീസ് വരും കേട്ടോ. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് കൂട്ടാം, കുറയ്ക്കാം. ഇനി നമുക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോയും സെലറിയും കൂടെ മാഷ് ചെയ്താണ്. ഇത് ആക്ച്വലി ഒരു നല്ല സബ്സ്റ്റിറ്റ്യൂട്ടാണ് കോൺ സ്റ്റാർച്ചിന്. നമ്മൾ സൂപ്പിന് സാധാരണ കോൺ സ്റ്റാർച്ച് യൂസ് ചെയ്യും, പക്ഷേ അത് ഒട്ടും ഹെൽത്തി അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. ഓക്കെ, ഇത് നിങ്ങൾ ചൂസ് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് നല്ല തിക്നെസ്സും കിട്ടും. ഓക്കെ, നമുക്ക് എന്നിട്ട് ഇനി നമ്മുടെ ആ ചിക്കനും ഇട്ട് കൊടുത്ത്, ഇത് ബോണിൽ നിന്ന് മാറ്റിയ സെപ്പറേറ്റ് ചെയ്ത ചിക്കനാണ് കേട്ടോ, അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കുത്തിക്കുഴക്കരുത്, വെജിറ്റബിൾസ് ഉടഞ്ഞു പോകും. ഒരു ലേശം ഉപ്പും കൂടി ഇടാം. എനിക്ക് ഉപ്പ് വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിട്ടത്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്കത് കൂട്ടാം, കുറയ്ക്കാം. പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ മുമ്പ് ബോയിൽ ചെയ്തെടുത്ത വാട്ടർ, അതായത് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തു. വളരെ പതുക്കെ ഒന്ന് ഇളക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് ഒരു 10 to 15 മിനിറ്റ്സ് വരെ ഒന്ന്
അടച്ചു വെച്ച് ബോയിൽ ചെയ്യാം. ഓക്കെ, ഇതാ നമ്മുടെ സൂപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ആ ബട്ടറിൻ്റെ അതായത് ആ എണ്ണയൊക്കെ മേളിലും തെളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒഴിച്ചത് എഗ്ഗിൻ്റെ വൈറ്റാണ്. മുമ്പ് ഞാനൊരു മുട്ട കാണിച്ചായിരുന്നല്ലോ, അതിൻ്റെ എഗ്ഗ് വൈറ്റ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പതുക്കെ ഒഴിച്ചാൽ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനിത് ഇച്ചിരി ഫാസ്റ്റായിപ്പോയി, പെട്ടെന്ന് അങ്ങ് ഒഴിച്ചു പോയി. നിങ്ങൾക്ക് പതുക്കെ ഒഴിച്ചാൽ നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇതാ ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ സെലറിയും കൂടി ഇട്ട് കംപ്ലീറ്റ് ചെയ്യുവാണ്. നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേവിക്കേണ്ട ഒന്നും ആവശ്യമില്ല, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് രീതിയിൽ തന്നെ നമുക്ക് സൂപ്പ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അതിനോടൊപ്പം തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ട്രൈ ചെയ്യുന്നവർക്ക് മസ്റ്റ് ട്രൈ എന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് രാത്രിയിൽ ഇത് കഴിച്ചിട്ട് നിങ്ങൾക്ക് കിടക്കാം, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ല ഹെവിയാണ്, ടേസ്റ്റിയാണ്. അതിനോടൊപ്പം തന്നെ എന്താ പറയുക, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, അവർക്കും ഇഷ്ടമാവും. ബട്ടറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇത് വളരെയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡും കൂടെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.